പ്രിയപ്പെട്ട ഹയർ സെക്കൻഡറി +1 തുല്യതാ കോഴ്സ് പഠിക്കുന്ന പഠിതാക്കളായ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾ ഈ ലക്കത്തിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +1 തുല്യതാ കോഴ്സിൻ്റെ കൊമേഴ്സ് ക്ലാസ്സിലെ ബിസിനസ് സ്റ്റഡീസ് എന്ന വിഷയത്തിലെ ഒന്നാമത്തെ ചാപ്റ്റർ അതായത് ബിസിനസ്സിൻ്റെ സ്വഭാവവും ലക്ഷ്യങ്ങളും, നേച്ചർ ആൻഡ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ് എന്നുള്ളതാണ്. നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് ബിസിനസ്സിൻ്റെ സ്വഭാവവും ലക്ഷ്യവും, നേച്ചർ ആൻഡ് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്. ഓക്കെ, അതിൽ നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിനിടയിൽ പലതരത്തിലുള്ള ആക്ടിവിറ്റീസിലും പ്രവർത്തനങ്ങളിലും അവൻ ഏർപ്പെടാറുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ അവൻ ഏർപ്പെടുന്ന മൊത്തം പ്രവർത്തനങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ, നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്. രണ്ട്, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, എക്കണോമിക് ആക്ടിവിറ്റീസ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മൊത്തം ജീവിതത്തിൽ അവൻ എന്തെല്ലാം പ്രവർത്തികൾ ഏർപ്പെട്ടിട്ടുണ്ടോ ആ മൊത്തം പ്രവർത്തികൾ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. ഒന്നുകിൽ സാമ്പത്തിക പ്രവർത്തനമായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികേതര പ്രവർത്തനമായിരിക്കും എന്നർത്ഥം. അതിൽ ഒന്നാമത്തത് സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ, അതായത് നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്: മനുഷ്യൻ സാമ്പത്തികം ഉദ്ദേശിച്ചുകൊണ്ടല്ലാതെ, അതായത് പൈസ കിട്ടണം, പ്രതിഫലം കിട്ടണം, പ്രോഫിറ്റ് കിട്ടണം എന്ന ഉദ്ദേശത്തോടു കൂടിയല്ലാതെ ഒരു മനുഷ്യൻ ഏർപ്പെടുന്ന പ്രവർത്തികളെയാണ് സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതൊന്നുകിൽ അവനൊരു മാനസിക സംതൃപ്തിക്ക് വേണ്ടിയോ ഉല്ലാസത്തിന് വേണ്ടിയിട്ടായിരിക്കും, കളികളിൽ ഏർപ്പെടുന്നത് പോലെ, മോർണിംഗ് വാക്കിംഗ്, ഈവനിങ് വാക്കിംഗ് അതുപോലെയുള്ളത്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഇടപെടുന്ന കളികളെല്ലാം, മറ്റ് ഇടപാടുകളെല്ലാം. അതുപോലെ ഒന്നുകിൽ അവൻ്റെ മതപരമായ കാര്യങ്ങൾ കൊണ്ട് നിർവഹിക്കുന്നതായിരിക്കും, പള്ളിയിൽ പോകുന്നത്, ചർച്ചിൽ പോകുന്നത്, അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന പ്രവർത്തികളാണ് നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്. ഇനി നമുക്ക് നോട്ട്സിലേക്ക് നോക്കാം, സ്ക്രീനിലേക്ക് നോക്കാം. മാനസികമായ തൃപ്തിക്കോ, അതായത് സൈക്കോളജിക്കൽ സാറ്റിസ്ഫാക്ഷൻ, മതപരമോ സാമൂഹികപരമോ ആയ കടപ്പാടുകൾ നിർവഹിക്കുന്നതിനോ വേണ്ടിയുള്ള മാനുഷിക പ്രവർത്തനങ്ങൾ, മനുഷ്യൻ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളാണ് നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ. അതിൻ്റെ അടിസ്ഥാനം ഒന്നുകിൽ സ്നേഹം, കരുണ, രാജ്യസ്നേഹം തുടങ്ങിയതായിരിക്കും. ഇതിൽ സാമ്പത്തികം ലക്ഷ്യമല്ല. ഇനി അതിന് ഉദാഹരണം നോക്കുക. അതിൻ്റെ ഉദാഹരണങ്ങളാണിത്: വീട്ടിലെ അംഗങ്ങൾക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യുക. അമ്മ ഭക്ഷണം പാചകം ചെയ്യുന്നത് അതിന് ലാഭമോ അല്ലെങ്കിൽ പൈസയോ കൂലിയോ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അടുത്തത്, കളികളിലും വിനോദങ്ങളിലും ഏർപ്പെടുക. കുട്ടികൾ കളിക്കുന്നത്, വലിയവർ കളിക്കുന്നത്, ഈവനിങ് വാക്കിംഗ്, മോർണിംഗ് വാക്കിംഗ്, ഇതെല്ലാം. അതുപോലെ തന്നെ പാവങ്ങൾക്ക് അന്നദാനം നടത്തുക, വീട്ടിൽ ഗാർഡനിങ്, പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുക. അതൊന്നും കൂലിക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, കൂലിക്ക് വേണ്ടിയിട്ട് നടത്തുന്നതുണ്ടായിരിക്കാം, ചെടികൾ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട്. ഭക്ഷണം പാചകം ചെയ്ത് വിൽക്കുന്നവർ, അതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, അത് എക്കണോമിക് ആക്ടിവിറ്റീസാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണ്? ചെടി ഉണ്ടാക്കി വെക്കുന്നത് എന്താണ്? അതിന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലാഭമോ പ്രതിഫലമോ പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണെന്ത്? നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്. ഓക്കെ, അതുപോലെ മറ്റുദാഹരണമാണിത്: അമ്പലത്തിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നത്, ചർച്ചിൽ പോകുന്നത്. അപ്പോൾ ഒന്നുകിൽ മതപരമോ അല്ലെങ്കിൽ സാമൂഹികപരമോ, അതായത് അന്നദാനം നടത്തുക, സോഷ്യൽ ആക്ടിവിറ്റീസിൽ, സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അപ്പോൾ മതപരമോ സാമൂഹികമോ അതുപോലെ തന്നെ മാനസിക സംതൃപ്തിക്കോ വേണ്ടി ഏർപ്പെടുന്ന ആക്ടിവിറ്റീസാണ് സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ. രണ്ടാമത്തെ വിഭാഗമാണെന്ത്? സാമ്പത്തിക പ്രവർത്തനങ്ങൾ, എക്കണോമിക് ആക്ടിവിറ്റീസ്. അതായത് ലാഭം അല്ലെങ്കിൽ സാമ്പത്തികം അല്ലെങ്കിൽ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യൻ ഏർപ്പെടുന്ന പ്രവർത്തികളാണെന്ത്? സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അതിനുദാഹരണമാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്? കച്ചവടം നടത്തുന്നത്, അതുപോലെ തന്നെ വ്യാപാരം നടത്തുന്നത്. അതിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹോട്ടൽ വ്യാപാരം, ഭക്ഷണം ഉണ്ടാക്കി വ്യാപാരം നടത്തുക, ഹോട്ടൽ വ്യാപാരം. അപ്പോൾ കൂലിക്ക് ജോലി ചെയ്യുന്നത്, ഹോട്ടലിൽ ജോലി ചെയ്യുന്നത്, ഓഫീസിൽ ജോലി ചെയ്യുന്നത്, അതുപോലെ തന്നെ ഓഫീസിലേക്ക് പോകുന്നത്, ടീച്ചർ അല്ലെങ്കിൽ അധ്യാപകർ പഠിപ്പിക്കുന്നത്, ഡോക്ടർ ചികിത്സിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒന്നുകിൽ എന്താണ്? പ്രോഫിറ്റ് അല്ലെങ്കിൽ കൂലി, ശമ്പളം, ഇതെല്ലാം തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികം തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളാണെന്ത്? സാമ്പത്തിക പ്രവർത്തനങ്ങൾ, എക്കണോമിക് ആക്ടിവിറ്റീസ്. ഇനി ഇങ്ങനെ മനുഷ്യർ ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ പലതരത്തിലുള്ള, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കച്ചവടം ചെയ്യുന്നത്,
കച്ചവട സ്ഥാപനത്തിൽ കൂലിക്ക് ജോലി ചെയ്യുന്നത്, സ്കൂളിൽ ജോലി ചെയ്യുന്നത്, ഓഫീസിൽ ജോലി ചെയ്യുന്നത്, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത്, ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ട് പോകുന്നത്, ഹോസ്പിറ്റലിൻ്റെ ഉടമസ്ഥൻ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സാമ്പത്തികം ഉദ്ദേശിച്ചുകൊണ്ട് പല ഏർപ്പാടിലും ജനങ്ങൾ ഏർപ്പെടുന്നുണ്ട്, ആളുകൾ ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ആളുകൾ ഏർപ്പെടുന്ന മൊത്തം ഏർപ്പാടുകളെ, സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമുക്ക് 3 തരംതിരിക്കാം. 3 വിഭാഗമായിട്ട്, 3 കാറ്റഗറിയായിട്ട് തരംതിരിക്കാം. അതാണ് 1 വ്യാപാരം, ബിസിനസ്. 2 പ്രൊഫഷൻ, വിദഗ്ധ തൊഴിൽ. 3 എംപ്ലോയ്മെൻറ്റ്, തൊഴിൽ, സാധാരണയുള്ള തൊഴിൽ. അതിൽ ഫസ്റ്റ് വൺ ബിസിനസ്, വ്യാപാരം. വ്യാപാരം എന്നുള്ളത് എന്താണ് ഉദ്ദേശിക്കുന്നത് നോക്കാം. മനുഷ്യ സമൂഹത്തിലെ ആവശ്യങ്ങൾ സംതൃപ്തീകരിക്കുന്നതിന് വേണ്ടി, അതായത് ഹ്യൂമൻ ബീങ്, മനുഷ്യരുടെ ആഗ്രഹങ്ങൾ നീഡ്സ് ആൻഡ് വാണ്ട്സ്, ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ലാഭലക്ഷ്യത്തോടെ, അതോടൊപ്പം തന്നെ ആളുകളുടെ ആവശ്യം പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ലക്ഷ്യം എന്താണ്? പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും, ഗുഡ്സ് ആൻഡ് സർവീസസ്, സാധനങ്ങളും സേവനങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുക, ഉൽപ്പാദിപ്പിക്കുക, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, വിതരണം ചെയ്യുക. ഇത്തരം പ്രവർത്തനങ്ങളെയാണ്, ഇതെല്ലാം ഉൾപ്പെടുന്ന ഈ സാമ്പത്തിക പ്രവർത്തനത്തെയാണ്, എക്കണോമിക് ആക്ടിവിറ്റീസിനെയാണ് ബിസിനസ് അല്ലെങ്കിൽ വ്യാപാരം എന്നോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആളുകളുടെ നീഡ്സ് ആൻഡ് വാണ്ട്സ്, ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പൂർത്തീകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി, അതോടൊപ്പം തന്നെ ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനത്തെയാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇനി ബിസിനസ് എന്ന പദത്തിൻ്റെ സാധാരണയുള്ള അർത്ഥം, ഡിക്ഷണറിയിലേക്കുള്ള അർത്ഥം ബിസി, അതായത് ബിസിയായത്, തിരക്കേറിയത് എന്നർത്ഥമാണ്. ബിസിയായത് എന്നാണ്. എന്നാൽ കൊമേഴ്സുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ബിസിനസ് മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അർത്ഥം സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ആണ് ബിസിനസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ്, അല്ലെങ്കിൽ ഫീച്ചേഴ്സ് ഓഫ് ബിസിനസ്. ബിസിനസ്സിൻ്റെ, വ്യാപാരത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ്. അതിലൊന്നാമത്തെ സവിശേഷത, ഇറ്റ് ഈസ് ആൻ എക്കണോമിക് ആക്ടിവിറ്റി. ബിസിനസ് എന്നുള്ളതൊരു സാമ്പത്തിക പ്രവർത്തനമാണ്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മൊത്തം മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ 2 തരംതിരിക്കുന്നുണ്ട്, സാമ്പത്തിക, ഇതരവും സാമ്പത്തികവും. ആ സാമ്പത്തിക പ്രവർത്തനങ്ങളെ 3 തരംതിരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ സാമ്പത്തിക പ്രവർത്തനം എന്നുള്ളതാണ് ബിസിനസ്സാണ്. അപ്പോൾ ബിസിനസ് ഒരു സാമ്പത്തിക പ്രവർത്തനമാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്, സാമ്പത്തികമാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. 2 സാധനങ്ങളുടെ ഉൽപ്പാദനവും, പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സേവനങ്ങളുടെ പ്രദാനവും, സേവനങ്ങൾ നൽകലും, പ്രൊവൈഡിങ് സർവീസസ്. പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്, സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുക, നൽകുക. ഓക്കെ, സാധനങ്ങളും സേവനങ്ങളും നമുക്ക് ഉദാഹരണം അറിയാം. എന്താണ്? പേസ്റ്റ്, സോപ്പ്, അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ, ഫർണിച്ചറുകൾ, മെഷീനറികൾ, വാഹനങ്ങൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇനി അതോടൊപ്പം സേവനങ്ങൾ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ചികിത്സ, ഹോസ്പിറ്റലിൽ കിട്ടുന്നത് ചികിത്സ, അത് സേവനമാണ്. ഗതാഗതം, ട്രാൻസ്പോർട്ടേഷൻ, അത് സേവനമാണ്. അതുപോലെ തന്നെ ബാങ്കിങ്ങിൽ നമുക്ക് സേവനങ്ങളാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ്, സേവനമാണ് കിട്ടുന്നത്. സ്കൂൾ ടീച്ചിങ്, അവിടെ ആ സ്കൂളിൽ എന്താണ്? സേവനങ്ങളാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങളോ സേവനങ്ങളോ പ്രോഫിറ്റ് ഉദ്ദേശിച്ചുകൊണ്ട്, സാമ്പത്തികം ഉദ്ദേശിച്ചുകൊണ്ട് നിർവഹിക്കുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ബിസിനസ് എന്നുള്ളത്. ആ ബിസിനസ് ഒരു സവിശേഷതയാണെന്ത്? സാധനങ്ങളുടെ ഉൽപ്പാദനവും സേവനങ്ങളുടെ പ്രദാനവും എന്നുള്ളത്. 3 സാധനങ്ങളെയും സേവനങ്ങളെയും തുടർച്ചയായി കൈകാര്യം ചെയ്യുക. അതായത് ഡീലിംഗ് ഇൻ ഗുഡ്സ് ആൻഡ് സർവീസസ് ഓൺ എ റെഗുലർ ബേസിസ്. അതായത് ബിസിനസ് ആവണമെങ്കിൽ അതിൽ ഇടപാട് നടത്തുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുമായി ബന്ധപ്പെട്ട ഇടപാട് തുടർച്ചയായിട്ടുണ്ടായിരിക്കണം, എങ്കിലത് ബിസിനസ് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ TV ഔട്ട് ഓഫ് ഡേറ്റ് ആയി അല്ലെങ്കിൽ കേടായി, അത് മാറ്റി പുതിയത് വാങ്ങാൻ നമ്മൾ ആ TV വിറ്റ് ഒഴിവാക്കി പുതിയത് വേറെ വാങ്ങുക, അത് ബിസിനസ്സല്ല. അത് നമുക്ക് സാന്ദർഭികമായിട്ട് സംഭവിച്ചു പോയതാണ്. അതേസമയം ഒരു TV കടയിൽ അവരെന്താണ്? TVകൾ ഹോൾസെയിൽ കടയിൽ നിന്നാണ് കമ്പനി നന്നായിട്ട് കൊണ്ടുവരുന്നു, അത് നാട്ടിലത് വിൽപ്പന നടത്തുന്നു. അത് സ്ഥിരമായിട്ട് അവർ ആ TV കച്ചവടം നടത്തിക്കൊണ്ട് അതിൽ ഏർപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അതാണ് ബിസിനസ്. അല്ലാതെ നമ്മൾ വീട്ടിൽ നമ്മൾ TV വാങ്ങി പഴയത് വിറ്റ് പുതിയത് വാങ്ങി വെക്കുന്നത് ബിസിനസ് അല്ല. അത് സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് നടക്കുന്നില്ല. അതുകൊണ്ട് അത് കേവലം ഒരു ട്രാൻസാക്ഷൻ, ഒരു ഇടപാട് മാത്രമേ ഉള്ളൂ. അത് ബിസിനസ് എന്ന രീതിയിൽ നമുക്ക് പരിഗണിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ബിസിനസ്സിൻ്റെ 3ാമത്തെ സവിശേഷത എന്താണ്? അത് സാധനങ്ങളെയും സേവനങ്ങളെയും തുടർച്ചയായിട്ട് ഇടപാട് നടത്തിയിരിക്കണം, കൈകാര്യം ചെയ്തിരിക്കണം. 4 ലാഭം സമ്പാദിക്കൽ, ഏണിംഗ് പ്രോഫിറ്റ്.
ആ ഒരു ഇടപാടിൻ്റെ പ്രധാന ലക്ഷ്യം എന്തായിരിക്കണം? ലാഭം ഉണ്ടാവുക എന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ അത് ബിസിനസ് ആവുകയുള്ളൂ. ബിസിനസ്സിൻ്റെ വ്യാപാരത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് നഷ്ടസാധ്യത ഉണ്ടായിരിക്കും. റിസ്ക്, അതായത് നഷ്ടസാധ്യത ഉണ്ടായിരിക്കും. നമുക്കറിയാം ബിസിനസ്സിൽ നമുക്ക് എല്ലായ്പ്പോഴും പ്രോഫിറ്റ് ആയിരിക്കുമെന്ന് ഉറപ്പില്ല, ചിലപ്പോൾ നഷ്ടവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ലാഭവും നഷ്ടവും അതിന് രണ്ടിനും ചാൻസ് ഉള്ള റിസ്ക് ഉള്ള ഒരു ഐറ്റമാണെന്ത്? ബിസിനസ്, അതായത് വ്യാപാരം എന്നുള്ളത്. ബിസിനസ്സിൽ നഷ്ടസാധ്യതകൾക്ക് ഉദാഹരണങ്ങളാണെന്ത്? അത് പലതരത്തിലുള്ള നാച്ചുറൽ കോസ്, പ്രകൃതിക്ഷോഭം മൂലം പ്രകൃതിപരമായ കാരണങ്ങളുണ്ടായിരിക്കാം. കനത്ത മഴ അല്ലെങ്കിൽ പ്രകൃതിയിൽ അതായത് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മുടെ ബിസിനസ്സിനെ പലപ്പോഴും ദോഷകരമായി ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമൻ കോസ്, മാനുഷിക കാരണങ്ങളാലും ചിലപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള ബിസിനസ്സിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്, നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്, നഷ്ടസാധ്യതകൾ ഉണ്ടാവാറുണ്ട്. തെഫ്റ്റ്, കൊള്ള, അതുപോലെ തന്നെ കവർച്ച, അതുപോലെ തന്നെ കള്ളത്തരം, ജോലിക്കാരുടെ കള്ളത്തരങ്ങളിലൂടെ ബിസിനസ് നഷ്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ തീപിടുത്തം, ഫയർ. അപ്പോൾ അതിന് ഉദാഹരണങ്ങളാണ് സ്ക്രീനിൽ കാണുന്നുണ്ട്, കണ്ടോ, ആ നോട്ട്സിൽ കാണുന്നുണ്ട്. അനിശ്ചിതത്വങ്ങൾക്ക് ഉദാഹരണമാണ് സാങ്കേതിക വിദ്യകളുടെ മാറ്റം, ടെക്നോളജിയുടെ മാറ്റം നമ്മുടെ ബിസിനസ്സിനെ അത് ദോഷകരമായി ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ഉപഭോക്താക്കളുടെ അഭിരുചിയിൽ ഉണ്ടാകുന്ന മാറ്റം, അതായത് ആളുകളുടെ ആവശ്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം, ടേസ്റ്റ്, പ്രിഫറൻസ്, ഫാഷൻ, ഇതിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം ബിസിനസ്സിനെ ദോഷകരമായി ബാധിക്കും. നമ്മൾ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയാണ്, ടെക്സ്റ്റൈൽ ബിസിനസ്സാണ് നടത്തുന്നതെങ്കിൽ നമുക്കറിയാം ഓരോ സമയത്തും പുതിയ പുതിയ ഫാഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴയ സ്റ്റോക്ക് എന്താണ് നമുക്ക് നഷ്ടമായി മാറും, അത് ചിലവാകാതെ വരും. അതുപോലെ തന്നെ കോമ്പറ്റീഷൻ, മത്സരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതേ കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനം തൊട്ടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ദോഷകരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ പ്രശ്നങ്ങൾ, തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, റോ മെറ്റീരിയൽസിൻ്റെ ലഭ്യത ഇല്ലായ്മ, അപകടം, തീപിടുത്തം, ഇതൊക്കെ ബിസിനസ്സിലുണ്ടാകുന്ന റിസ്ക്കുകൾക്ക് ഉദാഹരണമാണ്. പക്ഷേ പരീക്ഷയ്ക്ക് ചോദിച്ചേക്കാം ബിസിനസ് റിസ്ക്കുകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അപ്പോൾ ബിസിനസ്സിൻ്റെ സവിശേഷതകൾ 5 എണ്ണമാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ, 1, ഇത് സാമ്പത്തിക പ്രവർത്തനമാണ്. 2, ഇത് സാധനങ്ങളും സേവനങ്ങളുടെയും ഉൽപ്പാദനവും വിതരണവുമാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും തുടർച്ചയായി കൈകാര്യം ചെയ്തിരിക്കണമെങ്കിൽ മാത്രമേ അത് ബിസിനസ് ആവുകയുള്ളൂ. 4, ലാഭം സമ്പാദിക്കൽ ഇതിൻ്റെ ഒരു ലക്ഷ്യമായിരിക്കും. 5, നഷ്ടസാധ്യത ഉണ്ടായിരിക്കും. ഇങ്ങനെ 5 സവിശേഷതകളാണ്, ഫീച്ചേഴ്സുകളാണ് ബിസിനസ്സിന് എന്നുള്ളതിന് ഉള്ളത്. അടുത്ത് എക്കണോമിക് ആക്ടിവിറ്റി, സാമ്പത്തിക പ്രവർത്തനങ്ങൾ 3 എണ്ണമാണ്. അതിലൊന്ന് ബിസിനസ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. 2, പ്രൊഫഷൻ, അതായത് വിദഗ്ധ തൊഴിൽ. വിദഗ്ധ തൊഴിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും വിദഗ്ധ പരിശീലനവും ആവശ്യമുള്ള മേഖലയാണ് വിദഗ്ധ തൊഴിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരം വിദ്യാഭ്യാസവും യോഗ്യതയും പ്രത്യേക പരിജ്ഞാനവും ഉള്ള വ്യക്തികൾ നൽകുന്ന പ്രത്യേകതരം സേവനങ്ങൾക്കാണ് പ്രൊഫഷൻ, അതായത് വിദഗ്ധ തൊഴിൽ എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേക അറിവും കഴിവും പരിശീലനമൊക്കെ ആർജിക്കേണ്ട ആവശ്യമുള്ള വർക്കുകളാണ്, അത്തരം ട്രെയിനിങ്ങുകളൊക്കെ ആവശ്യമുള്ള വർക്കുകളാണ്, ജോലികളാണ് പ്രൊഫഷൻ. അത്തരത്തിൽ ട്രെയിനിങ്ങും വിദഗ്ധമായ അറിവും തൊഴിലും വിദ്യാഭ്യാസമൊക്കെ യോഗ്യതയൊക്കെ നേടിയ ആളുകൾ നൽകുന്ന സേവനവും എന്താണ്? പ്രൊഫഷൻ, അതായത് വിദഗ്ധ തൊഴിൽ എന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് ഡോക്ടർമാരുടെ സേവനം, അത് പ്രൊഫഷനാണ്. എൻജിനീയർമാരുടെ സേവനം, ടീച്ചർമാരുടെ സേവനം, അധ്യാപകരുടെ സേവനം. അപ്പോൾ ഇതൊക്കെ എന്താണ്? പ്രൊഫഷനാണ് എന്നർത്ഥം. അടുത്തത് തൊഴിൽ, എംപ്ലോയ്മെൻറ്റ്, സാധാരണയുള്ള ജോലി. അതായത് ഒരു കരാർ അനുസരിച്ച് ഒരു വ്യക്തിയുടെ കീഴിലോ സ്ഥാപനത്തിലോ ജോലിയിൽ ഏർപ്പെടുന്നതിനാണ് തൊഴിൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒരു ഉടമസ്ഥൻ്റെ കീഴിൽ, ഒരു തൊഴിൽ ഉടമയുടെ കീഴിൽ, ഒരു എംപ്ലോയറുടെ കീഴിൽ അല്ലെങ്കിൽ ഒരു സുപ്പീരിയറുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ കീഴ് ജോലിക്കാരനായി, കീഴ് ഉദ്യോഗസ്ഥനായിട്ടോ അല്ലെങ്കിൽ ജോലിക്കാരനായിട്ടോ അയാളുടെ കീഴിൽ ജോലി ചെയ്യുക. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്ര രൂപ കൂലി അല്ലെങ്കിൽ ഇത്ര രൂപ ശമ്പളം എന്ന രീതിയിൽ ഒരു തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യുന്നതിന് പറയുന്ന പേരാണ് എംപ്ലോയ്മെൻറ്റ്, തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ തൊഴിൽ നൽകുന്നയാളിനെ തൊഴിൽദാതാവ്, എംപ്ലോയർ എന്നും, അതുപോലെ തൊഴിലിൽ ഏർപ്പെടുന്നയാൾ, ആ ജോലി ചെയ്യുന്ന ആൾ, കീഴ് ജോലി ചെയ്യുന്നയാളെ തൊഴിലാളി, എംപ്ലോയി. അപ്പോൾ എംപ്ലോയർ, എംപ്ലോയി എന്നും അറിയപ്പെടുന്നു. ഓക്കെ, ഇനി ഇത് ഒരു കാര്യം, ഈ തൊഴിലിന് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത് കൂലിയോ ശമ്പളമോ ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയാം, ഞാൻ മുകളിൽ പറയാൻ വിട്ടുപോയതാണ്. പ്രൊഫഷനിൽ ഡോക്ടർമാരാവട്ടെ, ടീച്ചർമാരാവട്ടെ, അല്ലെങ്കിൽ വക്കീലുമാരാവട്ടെ, ഇവർക്കൊക്കെ അവരുടെ പ്രൊഫഷന് അവർക്ക് റിട്ടേൺ കിട്ടുന്നത്, അതായത് സാമ്പത്തികം പ്രതിഫലമായിട്ട് കിട്ടുന്നത് ഫീസായിരിക്കും. ഡോക്ടർമാർ ഫീസ് വാങ്ങും,
വക്കീലന്മാർ ഫീസ് വാങ്ങും, അപ്പോൾ എഞ്ചിനീയർമാർ ഫീസാണ്. അപ്പോൾ പ്രൊഫഷന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഫീസാണ്. എന്നാൽ തൊഴിലിന് എംപ്ലോയ്മെൻറ്റിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? കൂലി, വേജ് അല്ലെങ്കിൽ സാലറിയാണ്, ശമ്പളമാണ്. പിന്നെ ബിസിനസ്സിന് കിട്ടുന്ന പ്രതിഫലം എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ വ്യത്യാസങ്ങളാണ്. ബിസിനസ്സിനുള്ള പ്രതിഫലം പ്രോഫിറ്റ്, പ്രൊഫഷനുള്ളത് ഫീസ്, എംപ്ലോയ്മെൻറ്റിന് സാധാ തൊഴിലിനുള്ളത് കൂലി അല്ലെങ്കിൽ ശമ്പളം. ഇനി എംപ്ലോയ്മെൻറ്റ് ഉദാഹരണങ്ങളാണെന്ത്? ക്ലർക്ക്, അക്കൗണ്ടൻറ്റ്, ഡ്രൈവർ, അതുപോലെ സാധാ നമ്മളെ നാട്ടിലൊക്കെ ചെയ്യുന്ന കൂലിപ്പണികളെല്ലാം, അതൊക്കെ എംപ്ലോയ്മെൻറ്റിന് ഉദാഹരണമാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളായ 3 ഉള്ളത്: ബിസിനസ്, എംപ്ലോയ്മെൻറ്റ്, പ്രൊഫഷൻ. ബിസിനസ്, തൊഴിൽ, വിദഗ്ധ തൊഴിൽ. ഓക്കെ, ഈ 3ൻ്റെയും ഒരു താരതമ്യം, 3 നമ്മുടെ വ്യത്യാസങ്ങളും സാമ്യതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്ന് വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം, ഫസ്റ്റ് കോളം ആണ് വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം, സെക്കൻഡ് കോളം ബിസിനസ്, തേർഡ് കോളം തൊഴിൽ, ഫോർത്ത് കോളം വിദഗ്ധ തൊഴിൽ, പ്രൊഫഷൻ. ഓക്കെ, ഇനി വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളതിൽ ഒന്നാമത്തെ പോയിൻ്റ് പ്രവർത്തനത്തിൻ്റെ സ്വഭാവം, നേച്ചർ ഓഫ് ആക്ടിവിറ്റി, നേച്ചർ ഓഫ് വർക്ക്. ബിസിനസ് എന്ന് പറഞ്ഞാൽ പണസമ്പാദനത്തിന് വേണ്ടി ഉപഭോക്താക്കൾക്ക് സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. അപ്പോൾ പണം ഉണ്ടാക്കുക, ഈ സാമ്പത്തികം ലഭിക്കാൻ വേണ്ടി ആളുകൾക്ക് സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുക. അതാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. തൊഴിൽ എന്നതിൽ ഉദ്ദേശിക്കുന്നത് തൊഴിൽ ദാതാവിൻ്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്നു. അതായത് എംപ്ലോയർ ആരാണോ ജോലി നൽകിയിട്ടുള്ളത് അയാളുടെ നിർദ്ദേശാനുസരണം അയാൾ പറയുന്നത് പോലെ അയാളുടെ കീഴിൽ പ്രവർത്തിക്കുക. ഓക്കെ, അത് പല ജോലിക്കും പല രീതിയിലായിരിക്കും. ഇപ്പോൾ വീട്ടിൽ പിന്നെ കൃഷിപ്പണിക്ക് വന്നാണെങ്കിൽ വീട്ടുടമസ്ഥൻ പറഞ്ഞതനുസരിച്ചുള്ള കൃഷിപ്പണി ചെയ്യണം. ഇനി കടയിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ സെയിൽസ്മാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉടമ പറയുന്നത് പോലെ സെയിൽസ്മാൻഷിപ്പ് ചെയ്യണം, സെയിൽസ്മാനായിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ തൊഴിൽദാതാവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്നതാണ് തൊഴിൽ എന്നുള്ളത്. എന്നാൽ വിദഗ്ധ തൊഴിൽ എന്ന് പറഞ്ഞാൽ ഫീസിന് വേണ്ടി വൈദഗ്ധ്യമുള്ള വ്യക്തിപരമായ സേവനം നൽകുന്നു. ഫീസിന് വേണ്ടിയിട്ട്, ഇപ്പോൾ വക്കീലാവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ഡോക്ടറാവട്ടെ, ഫീസിന് വേണ്ടിയിട്ട് വിദഗ്ധ തൊഴിൽ ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ താരതമ്യം വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം എന്നുള്ളതിൽ യോഗ്യത. എന്താണ് യോഗ്യത? ബിസിനസ്സിനാണെങ്കിൽ പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത ഒന്നും ആവശ്യമില്ല. നമുക്കറിയാം പല ഫേമസ് ആയുള്ള ബിസിനസ്സുകാർ എന്താണ് 4ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവരാണ്. അപ്പോൾ ബിസിനസ്സിന് വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. എന്നാൽ തൊഴിലിനാണെങ്കിലോ തൊഴിലിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമാണ്. അതായത് തൊഴിൽ ദാതാവ് പറയുന്നതനുസരിച്ചുള്ള യോഗ്യത ആവശ്യമുള്ള ആണ്. അപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായ അറിവും കഴിവും ആവശ്യമുണ്ടെന്ന് അർത്ഥം. എന്നാൽ പ്രൊഫഷൻ, വിദഗ്ധ തൊഴിലിന് പ്രത്യേകതരം സേവനങ്ങൾ നൽകുന്നതിനുള്ള ഉയർന്ന യോഗ്യത നിഷ്കർഷിക്കുന്നു. അതായത് ഓരോ പ്രൊഫഷനും അതിൻ്റേതായ വിദ്യാഭ്യാസ യോഗ്യതയും ട്രെയിനിങ്ങും ഒക്കെ വേണം. ഇപ്പോൾ ഡോക്ടറാണെങ്കിൽ MBBS വേണം, എഞ്ചിനീയർ ആണെങ്കിൽ BTech വേണം, ടീച്ചറാണെങ്കിൽ അതുപോലെ തന്നെ എന്താണ് B.Ed വേണം. ഓക്കെ, അപ്പോൾ ബിസിനസ്സിന് വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. ഈ എംപ്ലോയ്മെൻറ്റിന് തൊഴിൽദാതാവ് നിഷ്കർഷിക്കുന്ന കുറച്ചൊക്കെ അതിൻ്റേതായ രീതിയിൽ വിദ്യാഭ്യാസ യോഗ്യത വേണം. പ്രൊഫഷനാണെങ്കിൽ അതിൻ്റേതായ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമുണ്ട്. ഇതിനടുത്തത് മുതൽ മുടക്ക്. ബിസിനസ്സിൽ നിലവാരം അനുസരിച്ച് മുതൽ മുടക്ക് ആവശ്യമാണ്. ബിസിനസ്സിൽ മുതൽ മുടക്ക് നടത്തണം, എങ്കിൽ മാത്രമേ ബിസിനസ് തുടങ്ങാൻ പറ്റുള്ളൂ. എന്നാൽ എംപ്ലോയ്മെൻറ്റിൽ മുതൽ മുടക്ക് ആവശ്യമില്ല. നമുക്ക് മുതൽ മുടക്ക് ആവശ്യമില്ല. അത് തൊഴിൽദാതാവിന് മുതലുണ്ടായാൽ മതി. അയാൾക്ക് ബിസിനസ് സ്ഥാപനം ഉണ്ടായാൽ മതി. അതിൻ്റെ കീഴിൽ നമ്മൾ പോയി ജോലി ചെയ്യുകയാണ്. അപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്ക്, തൊഴിലാളിക്ക് മുതൽ മുടക്കിൻ്റെ ആവശ്യമില്ല. എന്നാൽ പ്രൊഫഷൻ്റെ കാര്യത്തിൽ പരിമിതമായ മുതൽ മുടക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ അവർക്ക് പിന്നെ ക്ലിനിക്കൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ എഞ്ചിനീയർമാർക്ക് ഓഫീസ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അവർ ടൂൾസ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കുറച്ചൊക്കെ മുതൽ മുടക്ക് ആവശ്യമുണ്ട്. ഇനി നാലാമത്തത് പ്രതിഫലം. ഇതിനോരോന്നിനും കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയാണ്? ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നത് പ്രോഫിറ്റാണ്, ലാഭമാണ്. എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കിട്ടുന്നത്, തൊഴിലിൽ നിന്ന് കിട്ടുന്നത് ശമ്പളം അല്ലെങ്കിൽ കൂലി, വേജ് ഓർ സാലറി. പിന്നെ പ്രൊഫഷനിൽ നിന്ന് കിട്ടുന്നത്, വിദഗ്ധ തൊഴിലിൽ നിന്ന് കിട്ടുന്നത് ഫീസാണ്. അഞ്ചാമത്തത് നഷ്ടസാധ്യത. ബിസിനസ്സിൽ നഷ്ടസാധ്യത, റിസ്ക് കൂടുതലാണ്. പിന്നെ എംപ്ലോയ്മെൻറ്റിൽ നഷ്ടസാധ്യത ഇല്ല, എന്നാൽ കുറവാണ്. എന്താ വെച്ചാൽ നമുക്ക് നഷ്ടമില്ല. എന്താണ് നമ്മൾ അയാൾ പറഞ്ഞ കൂലി ഇതിനനുസരിച്ച് പണിയെടുക്കുന്നു, അതിനുള്ള കൂലി നമുക്ക് കിട്ടുന്നു. അവിടെ നഷ്ടസാധ്യത, നമ്മൾ തൊഴിലാളിയുടെ ഭാഗത്ത് നഷ്ടസാധ്യത ഇല്ല. എന്നാൽ പ്രൊഫഷനെ സംബന്ധിച്ചിടത്തോളം, വിദഗ്ധ തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടസാധ്യത പരിമിതമായ രീതിയിലുണ്ട്. കുറച്ചൊക്കെ ചിലപ്പോൾ നഷ്ടസാധ്യത സംഭവിക്കാൻ ഇടയുണ്ട്. ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു ഇവാലുവേഷൻ ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന്, സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതെല്ലാം? ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നു സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതെല്ലാം. 3 ബിസിനസ്, എംപ്ലോയ്മെൻറ്റ്, പ്രൊഫഷൻ. ബിസിനസ്, തൊഴിൽ, വിദഗ്ധ തൊഴിൽ. ഓക്കെ, ദെൻ അടുത്തത് ചുവടെ കൊടുത്തിട്ടുള്ളത് പൂർത്തിയാക്കുക. സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സാമ്പത്തികേതര പ്രവർത്തനം 2 കോളം തന്നിട്ടുണ്ട്. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണങ്ങൾ എഴുതണം, സാമ്പത്തികേതര പ്രവർത്തനങ്ങൾക്കും ഉദാഹരണങ്ങൾ എഴുതണം.
ഒരു സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഉദാഹരണം നമ്മളിപ്പോൾ ഇതുവരെ ചർച്ച ചെയ്ത് തന്നെ, ഒന്ന് ബിസിനസ് നടത്തുക, രണ്ട് ഒരു കച്ചവട ഒരു ഷോപ്പിൽ ജോലി ചെയ്യുക, പിന്നെ ഒരു തൊഴിൽദാതാവിൻ്റെ കീഴിൽ ജോലി ചെയ്യുക, അതുപോലെ തന്നെ ഡോക്ടർ ക്ലിനിക്ക് നടത്തുക, അതുപോലെ തന്നെ വക്കീലന്മാർ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥർ അവിടെ ജോലി നിർവഹിക്കുക, ടീച്ചർ സ്കൂളിൽ പഠിപ്പിക്കുക, അതുപോലെ തന്നെ വാഹന ഗതാഗതം, ട്രാൻസ്പോർട്ടേഷൻ, ബാങ്കിങ്, ഇൻഷുറൻസ്, സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുക. സാധനങ്ങൾ വിൽപ്പന നടത്തുക മാത്രമല്ല, സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുക. ഈ അച്ചാർ, അതുപോലെ തന്നെ ഉണ്ണിയപ്പം, ഇതൊക്കെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നവരുണ്ടല്ലോ, അത്തരം കാര്യങ്ങൾ. ഇതൊക്കെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഇനി സാമ്പത്തികേതര പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ് അന്നദാനം നടത്തുക, സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ, ഈവനിങ് വാക്കിംഗ്, മോർണിംഗ് വാക്കിംഗ്, അമ്മ അടുക്കളയിൽ പാചകം ചെയ്യുന്നത്, പൂന്തോട്ടം നനയ്ക്കുന്നത്, പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെയാണെന്ത്. അതുപോലെ അമ്പലത്തിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നത്, ഇതൊക്കെയാണ് സാമ്പത്തിക ഇതര പ്രവർത്തനങ്ങൾ. അടുത്ത നമ്മളിപ്പോൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യില്ലേ, അതായത് ബിസിനസ്, എംപ്ലോയ്മെൻറ്റ്, പ്രൊഫഷൻ, അതായത് ബിസിനസ്, പ്രൊഫഷൻ, എംപ്ലോയ്മെൻറ്റ്, ഇത് മൂന്ന് നമ്മളൊരു താരതമ്യം പറഞ്ഞപ്പോൾ 3 കോളം വരച്ച് 4 കോളം വരച്ച് നമ്മൾ ചെയ്തില്ലേ, അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഫില്ല് ചെയ്യാൻ പൂർത്തീകരിക്കാനുള്ളത്. ബിസിനസ്സിൽ ലാഭമാണെങ്കിൽ വിദഗ്ധ തൊഴിലെന്താണ്? ഫീസാണ്. തൊഴിലെന്താണ്? ശമ്പളം അല്ലെങ്കിൽ കൂലി. ഇനി പിന്നെ അടുത്തത് രണ്ടാമത്തത്, ആദ്യത്തെ രണ്ടത്തിൽ ബ്ലാങ്ക് ആണ്. മൂന്നാമത്തേത് തൊഴിൽ എന്നുള്ളത് നഷ്ടസാധ്യത ഇല്ല. തൊഴിൽ എംപ്ലോയ്മെൻറ്റിൽ നഷ്ടസാധ്യത ഇല്ല. അപ്പോൾ വിദഗ്ധ തൊഴിലെന്താണ്? നഷ്ടസാധ്യത ഒരു പരിധി വരെ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ബിസിനസ്സിലാണെങ്കിലോ നഷ്ടസാധ്യത വളരെ കൂടുതലാണ്. ഇനി മൂന്നാമത്തെ പോയിന്റുകൾ എന്ന് വെച്ചാൽ വിദഗ്ധ തൊഴിൽ എന്നുള്ളത് തന്നിട്ടുണ്ട്. അതെന്താണ്? ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമാണ് പ്രൊഫഷന്. അങ്ങനെയാണെങ്കിൽ ബിസിനസ്സിലോ വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല. തൊഴിലിലോ തൊഴിൽദാതാവ് അല്ലെങ്കിൽ തൊഴിൽ ഉടമ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള, അദ്ദേഹം പറയുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമാണ്. ഇത്രയാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ആദ്യ പാർട്ട് 1 നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതായത് അതും കൂടെ ഇതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീഡിയോ വളരെ ലെങ്തി ആവും, അത് നിങ്ങൾക്കും ബോറിംഗ് ആയിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കത് ചെയ്യാം, പാർട്ട് 1 എന്നുള്ളത് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പാർട്ട് 2 നമുക്ക് ഈ പാഠത്തിലെ ബാക്കി ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, ഇത് ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതിയോ, അല്ലെങ്കിൽ എങ്ങനെയാവണം, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ തുല്യതാ കോഴ്സ് പഠിക്കുന്ന മറ്റ് സുഹൃത്തുക്കളും പരിചയക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ, ഈ ലിങ്കും ഈ ചാനലും നിങ്ങൾ ഷെയർ ചെയ്യുക, റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ പാർട്ട് 2 എന്ന അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു.